സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന പ്രതിരോധ ജാഥയുടെ കാസർകോട്ടെ പര്യടനം തുടരുന്നു. വൈകിട്ടോടെ യാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കും. ഇന്നലെ വൈകിട്ടാണ് യാത്ര കാസർകോട് നിന്ന് ആരംഭിച്ചത്. കോൺഗ്രസ് പുനഃസംഘടന വൈകിയേക്കും. ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാലിച്ചുകൊണ്ട് ജില്ലകളിൽ പുനഃസംഘടന നടത്താൻ കഴിയാത്തതാണ് കാരണം. പ്ലീനറി സമ്മേളനത്തിന് ശേഷം മുതിർന്ന നേതാക്കൾ എത്തിയ ഉടൻ പുനഃസംഘടന പൂർത്തിയാക്കണമെന്ന നിലപാടിലാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പാലക്കാട് ചിറ്റൂരിലെ സിപിഎം ജനതാദൾ സംഘർഷത്തിൽ 12 ജനതാദൾ പ്രവർത്തകർ അറസ്റ്റിൽ. കൊടിമരവും സ്തൂപവും നശിപ്പിച്ചെന്ന സിപിഎമ്മിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. കെഎസ്ആർടിസിയിൽ ഗഡുക്കളായി ശമ്പളം വിതരണം ചെയ്യാൻ ഉറച്ച മാനേജ്മെന്റ്. യൂണിയനുകൾ പ്രത്യക്ഷ സമരം ആരംഭിച്ചെങ്കിലും ഉത്തരവ് നടപ്പാക്കാനുള്ള നടപടിയുമായി മാനേജ്മെന്റ് മുന്നോട്ടു പോവുകയാണ്. മുൻപെങ്ങുമില്ലാത്ത പ്രതിസന്ധിയിലേക്ക് മാനേജ്മെന്റ് കെഎസ്ആർടിസിയെ തള്ളിവിടുകയാണെന്ന് ജീവനക്കാർ. വിലക്കയറ്റത്തിൽ പൊതുവിപണിയിൽ ഇടപെടേണ്ട സപ്ലൈകോയും പ്രതിസന്ധിയിൽ. 3500 കോടിയിലധികം രൂപയുടെ ബാധ്യതയാണ് സ്ഥാപനത്തിനുള്ളത്. വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നായി പിരിഞ്ഞു കിട്ടാനുള്ളതാകട്ടെ 2300 കോടിയിലധികവും. കുറ്റനാട് മൂളിപ്പറമ്പിൽ മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ 2 പേർ പിടിയിൽ. മൂളിപ്പറമ്പ് സ്വദേശികളായ അനീഷ്, ജ്യോതിഷ എന്നിവരാണ് അറസ്റ്റിലായത്. കേസിലെ മറ്റ് 4 പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതം. തിരുവനന്തപുരം കിളിമാനൂരിൽ ഒഴിഞ്ഞുകിടന്ന വീട് കുത്തിത്തുറന്ന് റബ്ബർ ഷീറ്റും ഒട്ടുപാലും മോഷ്ടിച്ച പ്രതി അറസ്റ്റിൽ. അങ്കമാലി ഇളവൂർ പീടികപ്പറമ്പിൽ ജോബിനാണ് അറസ്റ്റിലായത്. 40 ഷീറ്റും 60 കിലോ ഒട്ടുപാലുമാണ് മോഷ്ടിച്ചത്. തിരുവനന്തപുരം കിളിമാനൂരിൽ ചിട്ടിത്തട്ടിപ്പ് കേസിലെ പ്രതിപിടിയിൽ. കേച്ചേരി ഫിനാൻസ് കിളിമാനൂർ ബ്രാഞ്ച് മാനേജറായ ചടയമംഗലം സ്വദേശി സുരേഷ് കുമാറാണ് പിടിയിലായത്. ഇയാൾക്കെതിരെ 25 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അരുവിക്കര മണ്ഡലത്തിലെ ലൈബ്രറികൾക്കും സ്കൂളുകൾക്കുമായി എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങൾ സ്പീക്കർ എ എൻ ഷംസീർ വിതരണം ചെയ്തു. ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷനായ പരിപാടിയിൽ നിയമസഭാ സെക്രട്ടറി എ എം ബഷീർ മുഖ്യാതിഥിയായി. കരിപ്പൂരിൽ നിന്ന് ഗൾഫിലേക്കും ഡൽഹിയിലേക്കുമുള്ള എയർ ഇന്ത്യ സർവീസുകൾ നിർത്താനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് എം കെ രാഘവൻ എം പി. എയർ ഇന്ത്യ മാനേജ്മെന്റുമായി സംസാരിക്കുമെന്നും എം കെ രാഘവൻ. മലബാർ ഡെവലപ്മെന്റ് ഫോറം കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ഡി കെ തിരൂർ താലൂക്ക് കമ്മിറ്റിയും MSF ചെറിയമുണ്ടം പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. എംഎൽഎ കുറുക്കോളി മൊയ്തി മുഖ്യാതിഥിയായിരുന്നു. കേരളത്തിന്റെ നെല്ലറയും ടൂറിസം ഹബ്ബുമാക്കി കുട്ടനാടിനെ മാറ്റത്തക്ക വിധം. കുട്ടനാട് പാക്കേജ് നടപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ഈ വർഷം 135 കോടി രൂപ ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൈനകരി ഗ്രാമപഞ്ചായത്തിലെ ബേക്കറി പാലം മുതൽ LC ജെട്ടി വരെയുള്ള റോഡ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാരണാസിയിൽ നടന്ന 5th മാസ്റ്റേഴ്സ് നാഷണൽ ടൂർണമെന്റിൽ 50 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള പുരുഷ ഹാൻഡ്ബോൾ ടീമിനത്തിൽ ജേതാക്കളായ കേരള ടീം. ഫൈനലിൽ ഉത്തർപ്രദേശ് ടീമിനെ 15-16 തോൽപ്പിച്ചാണ് ടീം ജേതാക്കളായത്. ആലപ്പുഴ നഗരസഭാ കെട്ടിട നികുതി പിഴപ്പലിശയില്ലാതെ അടയ്ക്കുന്നതിന് 52 വാർഡുകളിലും ഇന്നു മുതൽ മാർച്ച് 6 വരെ ക്യാമ്പ് നടത്തുന്നു. എല്ലാ കേന്ദ്രങ്ങളിലും 10 മണി മുതൽ 2 മണി വരെ നികുതി ഒടുക്കുന്നതിനുള്ള സൌകര്യം ഉണ്ടായിരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ സൌമ്യ രാജ് അറിയിച്ചു. കോട്ടയത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രം നീക്കുവാനുള്ള ഗൂഢശ്രമം പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രതിഷേധ ധർണ നടത്തി. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അബു ജോൺ ജോസഫ് സമരം ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് 18 എക്സ്പ്രസ് പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ന്യൂസ് റൂം ലൈവ് തുടരും. കിരൺ ബാബു ചേരും.